അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഷവർമയുടെ റെസിപ്പി ആയിട്ടാണ്. ഷവർമയൊക്കെ ഇഷ്ടമുള്ളവരായിരിക്കുമല്ലോ മിക്കവരും. നമുക്കത് പെട്ടെന്ന് ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. കടയിൽ നിന്നൊക്കെ ലഭിക്കുന്നത് പോലെ തന്നെ അടിപൊളിയായിട്ട് നമുക്കത് വീട്ടിലുണ്ടാക്കാൻ പറ്റും. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് ഞങ്ങളുടെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോഴേ ഞങ്ങളിടുന്ന റെസിപ്പി നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമ്മളൊരു ടീസ്പൂൺ ഈസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഇളം ചൂടുള്ള വെള്ളത്തിൽ നമുക്കതൊന്ന് ഇളക്കി യോജിപ്പിച്ച് വെക്കാം കേട്ടോ. ഞങ്ങൾ 2 തരം ഈസ്റ്റ് എടുത്തിട്ടുണ്ട്, ചെറുതും വലുതും എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് 10 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 10 മിനിറ്റിന് ശേഷം നമ്മൾ ഈസ്റ്റ് ഇവിടെ നന്നായി വെറ്റ്മെൻറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഡൗ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 1 കപ്പ് മൈദയിലേക്ക് 2 ടീസ്പൂൺ ഓയിലും പിന്നെ കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഈസ്റ്റ് നമുക്കിതിലേക്ക് ഒഴിച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്നതിനേക്കാളും ഒന്നുകൂടി ഒന്ന് ലൂസായിട്ട് നമുക്കതൊന്ന് കുഴച്ചെടുക്കാം. ഞങ്ങളിവിടെ ചൂടുള്ള വെള്ളം നേരിട്ട് എടുത്തിട്ടുള്ളത്, പച്ച വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഡൗ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിന് മുകളിൽ കുറച്ചൊരു ഓയിലൊന്ന് തടവി കൊടുക്കാം. ഇനി നമുക്ക് ഇതൊരു ടവൽ വെച്ചൊന്ന് കവർ ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമുക്കിത് 1 മണിക്കൂറിന് ശേഷം ഒന്ന് തുറന്ന് നോക്കാം. ഇനി നമുക്ക് ചിക്കൻ മാഗ്നേറ്റ് ചെയ്യണം. അതിനായിട്ട് 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മാഗ്നേറ്റ് ചെയ്തെടുക്കണം. എന്നിട്ട് 10 മിനിറ്റിന് ശേഷം നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അതേ ടവൽ ഇനി നമുക്ക് 1 മണിക്കൂറിന് ശേഷം ഒന്ന് മാറ്റി നോക്കാം. നമ്മുടെ ഡൗ ഇവിടെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുഴച്ചെടുത്തിട്ട് ഇതിനുള്ളിലെ എയറൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞങ്ങളിവിടെ ഈ ഡൗ 6 ബോൾസ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് വലിയ ബോൾസ് തന്നെ ആക്കുക. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ചപ്പാത്തിയിലേക്കാളും ഒന്നുകൂടി കട്ടിയിൽ വേണം കേട്ടോ ഇത് പരത്തിയെടുക്കാൻ. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. നന്നായി പൊങ്ങി വന്നിട്ട് നമ്മൾ കുബൂസ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അങ്ങനെ നമുക്കിത് മുഴുവനും ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഡീപ്പ് ഫ്രൈ അല്ല, ഷാലോ ഫ്രൈ ആണ് നമ്മൾ ചെയ്യുന്നത്, നമ്മൾ മീനൊക്കെ പൊരിച്ചെടുക്കുന്നത് പോലെ. ഒരു പാനിൽ ഒരു 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. ഞങ്ങളിവിടെ ചിക്കൻ നമ്മൾ വെച്ചിട്ടുണ്ട്, ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, ടൊമാറ്റോ, ക്യാരറ്റ്, കുക്കുംബർ, പിന്നെ കാബേജ്, ഓണിയൻ എല്ലാം 1 കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത വെജിറ്റബിൾ ഇതിലുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് ചിക്കൻ ഷ്രെഡ് ചെയ്തതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എരിവ് അനുസരിച്ചിട്ടൊക്കെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു പിടി മല്ലിയിലയും പിന്നെ കുറച്ച് സുർക്കയും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. അതിനായിട്ട് ഞങ്ങളിതിവിടെ ഹോം മെയ്ഡായിട്ട് മയണൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്. മയണൈസിൻ്റെ റെസിപ്പി ഞങ്ങൾ നേരത്തെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. ബട്ടർ പേപ്പറിൽ നമ്മളൊരു കുബൂസ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ മയണൈസ് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് 1 ടീസ്പൂണ് ടൊമാറ്റോ സോസും കൂടി വെച്ച് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഫില്ലിങ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഫില്ലിങ് നിറക്കുന്നതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്താൽ മതി. കൂടുതലായിട്ടും കുറവായിട്ടൊക്കെ വെക്കാവുന്നതാണ്. ഇനി നമുക്ക് കുബൂസ് ഇതൊന്ന് പൊതിഞ്ഞെടുക്കണം. എന്നിട്ട് നമുക്ക് ബട്ടർ പേപ്പറിൽ ഇതൊന്ന് നല്ല ടൈറ്റായിട്ട് തന്നെ ഒന്ന് റോൾ ചെയ്തെടുക്കാം.
ഇതുപോലെ പതുക്കെ ഒന്ന് റോൾ ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ഇതിൻ്റെ രണ്ട് ഭാഗവും ഉള്ളിലേക്ക് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. ഇനി ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളത് മുഴുവൻ ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ അടിപൊളി ഷവർമ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി റെസിപ്പിയാണ്. നമ്മൾ ശരിക്കും കടയിൽ നിന്ന് മേടിക്കുന്നത് പോലെ തന്നെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി വരുന്നതുവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.